ഹലോ ഗൈസ്, ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇവിടെ SYSൻ്റെ നേതൃത്വത്തിൽ വളാഞ്ചേരി ഭാഗത്തായിട്ട് SYSൻ്റെ നേതൃത്വത്തിൽ ഒരൽപ്പം കൃഷിയെക്കുറിച്ചുള്ള ബോധവൽക്കരണവും അതുപോലെ തന്നെ ഒരൽപ്പം കൃഷിക്കുള്ള തുടക്കവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വിപുലമായ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ കാണാൻ താല്പര്യമുള്ള ആളുകൾക്ക് അത് വലിയ രീതിയിൽ ഉപകാരപ്രദമായേക്കാം എന്നൊരു തിരിച്ചറിവിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. നന്മ നിറഞ്ഞ ഒരു ദിനം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് പ്രിയ പ്രേക്ഷകർക്ക് പുതിയ വീഡിയോയിലേക്ക് കൃത്യമായ സ്വാഗതം. ഈ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ധർമ്മം, നടപ്പിലാക്കാവുന്ന സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാര്യം അത് നമ്മൾ അങ്ങനെയാണെങ്കിൽ നമ്മളെ ഈ പ്രവർത്തനത്തിന് ആദ്യത്തെ പറിക്കലായിട്ടുള്ളത് വളരെ ഇതാവും. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ വളരെ നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ. ഇറച്ചിപ്പയർ നമുക്ക് ഇവിടെയും തരാം. ഇറച്ചിപ്പയർ കുറച്ച് വിറ്റുണ്ട്, ഈ കേട്ട എല്ലാവർക്കും കൂടെ തരാം. അതിന് തൊട്ടടുത്താണ് ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പൊ ഓരോ മണി എല്ലാവർക്കും തരാം. ശിമുക്കുന്ന പോലെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു മരത്തിന്റെ മുകളിൽ കയറ്റി വിടുക. ഇപ്പം കറക്റ്റ് സമയം. ഇനിയിപ്പോ ഈ വർഷം നിങ്ങൾക്ക് കയറ്റില്ല കേട്ടോ. ഓഗസ്റ്റ് സെപ്റ്റംബർ ഡോ ബാഗിൽ വെക്കേണ്ടത് സ്ഥിരമായിട്ടുണ്ടായിക്കോളും. പിന്നെ അതിന്റെ കിഴങ്ങ് ഉണ്ടാവും. അപ്പൊ അതൊന്ന് വീണ്ടും വീണ്ടും വള്ളി ഉണ്ടാവും. ചിറകുള്ള പയറാണ് ഇറച്ചിപ്പയർ. 4 ഭാഗത്തും ചിറകുണ്ടാവും. ലോകത്തെ ഏറ്റവും പോഷകാംശം കൂടിയ ഒരു പയറാണത്. അപ്പോൾ അത് നമുക്ക് വാണിജ്യ അടിസ്ഥാനത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയുള്ള വിത്ത് തന്നെ ഉണ്ടാക്കാൻ പറ്റും. പ്രിയമുള്ളവരെ, വീഡിയോയുടെ കുറച്ച് പ്രഭാഷണ ഭാഗങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതലായിട്ട് ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കണ്ടുമാനം കൂടും എന്ന നിലക്കാണ് അത് ഒഴിവാക്കിയത്. എന്തായാലും കർഷകരെ ആദരിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടത്. ഡോക്ടർ അബ്ദുൽ ജബ്ബാർ സാറായിരുന്നു ഇതിനു വേണ്ടിയുള്ള പ്രവർത്തകർക്ക് വേണ്ടിയുള്ള കാർഷിക മേഖലയെക്കുറിച്ചുള്ള വിശദീകരണം നൽകിയത്. എന്തായാലും ഈ ഒരു പരിപാടി കുറ്റിപ്പുറം എടച്ചലം എന്ന സ്ഥലത്താണ്. കന്നിക്കൊയ്ത്ത് കാർഷിക ശില്പശാല എന്ന ഒരു പരിപാടിയുടെ പച്ചമണ്ണിൻ്റെ ഗന്ധമറിയുക, പച്ചമനുഷ്യൻ്റെ രാഷ്ട്രീയം പറയുക എന്ന ഒരാശയം മുറുകെ പിടിച്ചുകൊണ്ട് SYS സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമായിരുന്നു ഇത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഇതിൻ്റെ ഒരു മുൻപത്തെ ഒരു പാട്ട് ഞാനതിന് മുമ്പായിട്ട് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എൻ്റെ സ്ക്രീനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഫോർവേഡ് ചെയ്യാം. അവിടെ വന്ന ഈ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്ന മുഴുവൻ ആളുകൾക്കും ഓരോരോ പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്ന കാഴ്ചകളാണ്. അപ്പോൾ അതിന് അവർക്ക് വേണ്ടി വിതരണം ചെയ്യാൻ വേണ്ടി ഒരുക്കി വെച്ച തൈകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്തുകൊണ്ടും മനസ്സിനെ വളരെയേറെ സ്വാധീനിക്കുന്ന ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു ആ പരിപാടി എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്ന നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ട സമയമായിട്ടുണ്ട്. കാരണം നമ്മൾക്കൊക്കെ നിത്യോപയോഗ സാധനങ്ങളായിരുന്ന പച്ചക്കറിക്കൊക്കെ വേണ്ടി നമ്മൾ പലപ്പോഴും അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യമാണ്. അവിടെ എന്തെങ്കിലും ഒരു പ്രകൃതി ദുരന്തമോ എന്തെങ്കിലും ഒരു സാങ്കേതിക വെള്ളപ്പൊക്കം പോലെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ കേരളീയർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പച്ചക്കറി വിഭവങ്ങളുടെ ഇങ്ങോട്ടുള്ള വരവ് സ്റ്റോപ്പാകും. അങ്ങനെ വരുമ്പോൾ വലിയ രീതിയിലുള്ള വിലവർദ്ധനവ് പച്ചക്കറിയിലൊക്കെ പലപ്പോഴും നമുക്കൊക്കെ ധാരാളം അനുഭവങ്ങൾ നമ്മളെ മുമ്പിലുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ കവർ ചെയ്യാൻ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മളെ പഴയ പൂർവികരൊക്കെ പഠിപ്പിച്ചെന്ന പോലെ കൃഷിയിലേക്ക് തിരിച്ചിറങ്ങേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് പ്രചോദനം നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവർ കാഴ്ചവെച്ച് തീർച്ചയായിട്ടും അത് സമൂഹത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്ന തിരിച്ചറിവിലാണ്. കർഷകർക്ക് ആവശ്യമായ ട്രാക്ടർ മറ്റുമായി ബന്ധപ്പെട്ട അവിടുത്തെ സൗകര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി അടുത്തതായിട്ടൊരു യുവ കർഷകനെ കൂൺ കൃഷിയിൽ അവാർഡ് വാങ്ങിയ ഒരു യുവ കർഷകന്റെ ഒരല്പം പ്രഭാഷണം നമുക്ക് കേൾക്കാം. വിറ്റഴിക്കാനാണ് എനിക്ക് ഏറ്റവും പാടുണ്ടായിരുന്നത്. ഈ പറമ്പിൽ നിന്ന് കിട്ടുന്ന കൂണുണ്ടാകുമ്പോൾ എന്തിനാണ് നിന്റെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് നിങ്ങൾ കൂണ് വാങ്ങുന്നതെന്ന് ചോദിച്ച ആ ഒരു സമയത്ത് ഇന്ന് മെഡിസിൻ കമ്പനികളൊക്കെ കൂണ് ഇങ്ങോട്ട് ചോദിച്ചു വരുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്നത്തെ സമൂഹം മാറിയിട്ടുണ്ട്. വരാൻ പോകുന്ന ഒരു വലിയ വരൾച്ചയെ മുന്നിൽ നിന്ന് കണ്ട് അധികം വെള്ളം വേണ്ടാത്ത പുതിയ ടെക്നോളജികൾ ആവിഷ്കരിച്ചുകൊണ്ട് ചെറിയ ജലസേചനത്തിലൂടെയൊക്കെ ചെറിയ ഇറിഗേഷൻ സെറ്റപ്പിലൂടെയൊക്കെ വലിയ രീതിയിൽ കൃഷി അല്ലെങ്കിൽ മറ്റ് കൃഷികളൊക്കെ ചെയ്യാവുന്ന
വലിയ വലിയ സംവിധാനങ്ങളുണ്ട്. അതൊക്കെ കണ്ടെത്തി പരിശീലിച്ച് മറ്റുള്ള ആളുകൾക്ക് പരിശീലനം കൊടുത്തു കഴിഞ്ഞാൽ ഇത് വലിയൊരു സംഭവമായിട്ട് തന്നെ മാറും. എന്തായാലും തൊട്ടു മുമ്പായിട്ട് നിങ്ങൾ കുൺകൃഷിയിൽ അവാർഡ് വാങ്ങിച്ച യുവ കർഷകൻ്റെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളാണ് നമ്മളുമായിട്ട് പങ്കുവെച്ചത്. ഇവിടെ എല്ലാവരുടെ കയ്യിലും ഓരോ തൈകളുണ്ട്. ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ വന്ന എല്ലാവർക്കും വ്യത്യസ്തമായ ഓരോ തൈകൾ അവർ നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇനി ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാനതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അവസാന ഘട്ടം എന്ന നിലക്ക് ഇവർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷിയിടങ്ങൾ ഒരു സന്ദർശിക്കലും മറ്റൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ പാടത്തേക്കാണ് പോകാനുള്ളത്. ആ പോകുന്ന റൂട്ടാണ്. ഇനി ഇവിടം സന്ദർശിക്കാൻ വേണ്ടി ഇതിൽ പരിപാടിയിൽ അതുമായി ബന്ധപ്പെട്ട പണ്ഡിതന്മാരും പ്രവർത്തകരൊക്കെ കടന്നു വരുന്ന കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തൊട്ടടുത്തായിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷിയിടങ്ങളുണ്ട്. അവിടെ ഒന്ന് സന്ദർശിക്കാനുണ്ട്. തീർച്ചയായിട്ടും ആ കാഴ്ച നിങ്ങളിലേക്കും കൂടി എത്തിക്കുന്നുണ്ട്. നമുക്ക് ആ കാഴ്ച എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കിക്കാണാം. കൂട്ടത്തിൽ രണ്ട് കാര്യം കൂടി നമ്മൾ ചിന്തിക്കുക. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞു, അവിടെ എന്തെങ്കിലും പ്രകൃതിദത്തമായ വല്ല കാരണങ്ങളും തടസ്സങ്ങളും വന്നു കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറി കിട്ടുന്നതിൽ വലിയ രീതിയിലുള്ള പ്രയാസം വരും. രണ്ടാമതൊരു കാര്യം, അവിടുന്ന് വരുന്ന പല പച്ചക്കറി വിഭവങ്ങളിൽ അമിതമായ കീടനാശിനി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഭവിഷ്യത്തുകൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പം അത്തരം പ്രശ്നങ്ങൾക്കൊക്കെ പൂർണ്ണമായ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ കൃഷിയിലേക്ക് ഇറങ്ങുക. ഇതല്ലാത്ത മറ്റുള്ള മാർഗ്ഗങ്ങളില്ല. നല്ലൊരു ശതമാനം വരെ അവനവൻ്റെ വീട്ടിൽ അവനവൻ്റെ അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ അത്തരം ഒരു പ്രശ്നത്തെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും എന്നൊരു തിരിച്ചറിവിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. അവരവിടെ നടത്തുന്ന കൃഷിയിടങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ ഇടയൂർ മുളക് പോലെയൊക്കെയുള്ള ഒരു വെറൈറ്റി സംഭവങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മുളക് തൈകളാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഇവർ കൊടുത്തിട്ടുള്ളത് കൂർക്കത്തൈകളാണ്. കൂർക്ക നട്ടിട്ടുണ്ട് അതിൻ്റെ ഗ്യാപ്പിലൊക്കെ. അപ്പോൾ അതുപോലെ ധാരാളം ഇവിടങ്ങളുണ്ട്. ഈ ഇടങ്ങളിൽ വന്നപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് മനസ്സിലായത്, ഇവിടെ നല്ല രീതിയിൽ നാറുണ്ട്. അതായത് നെൽകൃഷി ഇവിടെ നടത്തുന്നുണ്ട്. നെല്ലുൽപാദനം നല്ല നിലയിൽ നടക്കുന്ന ഒരു പ്രദേശം തന്നെയാണെന്ന് ഇവിടുത്തെ കാഴ്ചകളിലൊക്കെ കാണാൻ സാധിച്ചു. എന്തായാലും അതുമായൊക്കെ ബന്ധപ്പെട്ട് തുടർന്ന വീഡിയോ ഞാൻ തൊട്ടുപുറകിലായിട്ട് ഫോർവേഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതുപോലൊക്കെയുള്ള ഉപകാരപ്രദമായ കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും തുടർന്ന് കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇതാണ് ഇടയൂർ മുളക്. ഈ മുളകിനൊരു പ്രത്യേകത ഒക്കെ ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പങ്കുവെക്കാനുണ്ട് ചാനലിലൂടെ. ഇതിൻ്റെയൊക്കെ വിശദീകരണങ്ങളും ഇതിൻ്റെ കൃഷി രീതികളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. ഇതാണ് കൂർക്ക കൃഷി. മുളകിൻ്റെ ഇടയിലായിട്ട് അവർ കൂർക്ക നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ട് എന്നീ കാഴ്ചയിലൂടെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത പാട്ടിലൂടെ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അതുവരേക്കും ജയ് ഹിന്ദ്.